അവരാരും ദുർബലരായി മാറുകയോ അവരാരും അടിപതറുകയോ ചെയ്തില്ല. വല്ലാഹു യുഹിബ്ബുസ് സാബിരീൻ, ക്ഷമിക്കുന്നവരെ അള്ളാഹുവിന് വളരെയേറെ ഇഷ്ടമാണല്ലോ. അള്ളാഹുവിന്റെ വഴിയിൽ ക്ഷമിക്കാൻ നല്ല നിലക്ക് ജീവിച്ചു പോയാൽ ഭയങ്കര പരീക്ഷണം വരും, അപ്പൊ ഇട്ടുപോകരുത്. ഇപ്പൊ ഖുർആൻ ഹിഫ്ദ് പഠിക്കാൻ പോണ കുട്ടികൾക്ക് പിശാചന്റെ ശല്യം ഉണ്ടാവും. കുട്ടി ഉറക്കത്തിൽ കുറഞ്ഞ് പറയാൻ തുടങ്ങിയ കുട്ടിക്ക് ഭയങ്കര പേടി, എന്തോ ഒരു അസുഖം എന്താന്ന് മനസ്സിലാവണില്ല, അതാ ഹിഫ്ദിന് പോയാൽ അവിടെ ചെന്നാൽ ഉണ്ടാവുന്നുണ്ട്. അങ്ങനെ ചില സ്ഥലങ്ങളിൽ പിശാചിന് വലിയ ദേഷ്യമാണ് ഖുർആനിലേക്ക് പഠിക്കുന്നത്. ഇത് ലോകത്തിന്റെ വിജയമാണ്, മനുഷ്യന്മാര് പരാജയപ്പെടണം എന്നാണ് അവന്റെ ആഗ്രഹം. മനുഷ്യന്മാര് വിജയിക്കണമെന്ന് ഇഷ്ടപ്പെടില്ലല്ലോ, ഒരാൾ ഖുർആൻ പഠിച്ച അടുത്ത പഠിപ്പിച്ചെടുക്കൂലേ. നല്ല പരീക്ഷണം വരും, ഭയങ്കര പരീക്ഷണങ്ങൾ വരും, ഇട്ട് ഓടിപ്പോരരുത്, എന്നാലും പിടിച്ചു നിൽക്കണം. അള്ളാഹുവിനോട് അവരെ ദുആ ഇരക്കുമായിരുന്നു മുൻകാല പ്രവാചകന്മാരും അവരുടെ കൂടെ നിന്നവരും. എന്താണ് ആ ദുആ? നമുക്കൊന്ന് വരക്കാം. റബ്ബന ഗ്ഫിർ ലനാ ദുനൂബനാ, പടച്ചവനെ ഞങ്ങളുടെ പാപങ്ങൾ പൊറുത്തു തരേണമേ. വഇസ്റാഫനാ ഫീ അംരിനാ, ഞങ്ങൾ വഴിതെറ്റി ചെലവഴിക്കുന്നത്, ധൂർത്തടിക്കുന്നത്, ഞങ്ങളുടെ കാര്യങ്ങളിൽ അമിതമായി ഇടപെടുന്നത്, പടച്ചവനെ ഞങ്ങളെ പറ്റിപ്പോകുന്ന തിന്മകളെ നീ ഞങ്ങൾക്ക് മാപ്പു തരേണമേ. വസബ്ബിച്ച അഖദാമന, ഞങ്ങളുടെ കാലുകളെ ഇടറാതെ സൂക്ഷിക്കണമേ, അടിപതറാതെ സൂക്ഷിക്കണേ ഞങ്ങളുടെ കാലുകളെ. വൻസുർനാ അലൽ ഖൗമിൽ കാഫിരീൻ, ധർമ്മനിഷേധികളെ, സത്യം നിഷേധിക്കുന്ന ആളുകൾക്കെതിരിൽ ഞങ്ങളെ നീ സഹായിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നവരായിരുന്നു അവരെ. ഈ ലോകത്ത് അല്ലാഹു അവർക്ക് അല്ലാഹു പ്രതിഫലം കൊടുത്തു. നാളെ പരലോകത്തിന്റെ ഏറ്റവും മനോഹരമായ പ്രതിഫലവും. വല്ലാഹു യുഹിബ്ബുൽ മുഹ്സിനീൻ, അല്ലാഹു നന്മ ചെയ്യുന്നവരെ ഇഷ്ടപ്പെടുന്നു. ശുദ്ധ ഖുർആൻ മുൻഗാമികൾ ദുആ ചെയ്ത ദുആയാണ് പറയുന്നത്. സത്യത്തിന്റെ കൂടെ നിൽക്കുന്നവര്, ധർമ്മത്തിന്റെ കൂടെ നിൽക്കുന്നവർ, അള്ളാഹുമായുള്ള ബന്ധമങ്ങ് മനസ്സിലേക്ക് കയറിക്കഴിഞ്ഞാൽ ഒരാൾക്കും അവിടുന്ന് വിട്ടേച്ചു പോരാൻ കഴിയില്ല. നേരത്തെ പറഞ്ഞ മുർത്തദ്ദുകൾ, ഇസ്ലാമെന്ന് പുറത്തുപോയവർ മുഴുവനും ഈ ധർമ്മം ഉള്ളിലേക്ക് എടുക്കാത്തവരാണ്. നാവുകൊണ്ട് മാത്രം പറഞ്ഞവര്, അവർക്കത് നഷ്ടമായിട്ടുണ്ട്. അതുകൊണ്ടാണ് ഹിറക്കൽ എന്ന് പറയുന്ന രാജാവ് ഹിറാക്ലിയസ്, നിബിതങ്ങൾ ജീവിച്ചിരിക്കുന്ന കാലം, അദ്ദേഹം തുർക്കിയുടെ ഭരണാധികാരിയാണ്. അന്നാണ് അതിന് റോം എന്ന് പറയാ, തുർക്കിക്കാണ് അന്നത്തെ റോം തുർക്കിയാണ്. റൂമിയ എന്ന് പറഞ്ഞതാണ് ഇറ്റലിയുടെ തലസ്ഥാനമായ റോം. റോം, റോമക്കാർ എന്നൊക്കെ പറഞ്ഞ തുർക്കി ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന പേർഷ്യൻ ഭരണകൂടമാണ് അന്നത്തെ രാജാവ് ഹിറാക്ലിയസ്. രാജാവ് നിബിതങ്ങൾ ജീവിച്ചിരിക്കുമ്പോൾ അള്ളാഹുവിന്റെ റസൂലിന്റെ ശത്രുക്കളോട് നിബിതങ്ങളെ കുറിച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഫലസ്തീനിലേക്ക് അവർ വന്നപ്പോ അള്ളാഹുവിന്റെ റസൂലിന്റെ കത്ത് വന്നു. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഹിജ്റയുടെ 6-ാം വർഷം രേഖപ്പെടുത്തിയ ഹുദൈബിയ സന്ധിക്ക് ശേഷം രാജാക്കന്മാർക്ക് മുഴുവൻ കത്തെഴുതി, ഇസ്ലാമിലേക്ക് ക്ഷണിച്ചുകൊണ്ടുള്ള കത്ത്. ആ കത്ത് ഹിറക്കൽ രാജാവിന് കിട്ടി. അദ്ദേഹത്തിന് അറബി അറിയില്ല, ട്രാൻസ്ലേറ്റർ കൊണ്ടുവന്നു. എന്താണ് ഈ പറയുന്നത്? അസ്ലിം തസ്ലം, അക്സെപ്റ്റ് ഇസ്ലാം, യു ഷാൽ ബി സക്സസ്ഫുൾ. നിങ്ങൾ എന്ത് ഇസ്ലാം സ്വീകരിക്കണം, നിങ്ങൾക്ക് വിജയം ഉണ്ടാവും, സമാധാനം ഉണ്ടാകും. അസ്ലിം യുഅതികല്ലാഹുൽ അജ്റ മർറതൈൻ, അക്സെപ്റ്റ് ഇസ്ലാം, അല്ലാഹു വിൽ റിവാർഡ് യു ട്വൈസ്, അല്ലാഹു രണ്ടു കൂലി തരും. ഒന്ന് നിങ്ങൾ ക്രിസ്തുമതം സ്വീകരിച്ചു, പിന്നെ ഇസ്ലാമിലേക്ക് വന്നു, രണ്ടു കൂലി കിട്ടും. നിങ്ങൾക്കും നിങ്ങളുടെ കൂടെയുള്ളവരും ഇസ്ലാം സ്വീകരിക്കുന്നതിന്റെ കാരണം നിങ്ങളായിരിക്കും. ഇസ്ലാം സ്വീകരിച്ചോളൂ, ഇസ്ലാമിനെ പറ്റി വിവരിക്കുകയാണ്. അദ്ദേഹം ചോദിച്ചു, ഇവിടെ അറബികൾ ആരെങ്കിലും വന്നിട്ടുണ്ടോ? അപ്പൊ അന്ന് ഫലസ്തീനിലാണ് അദ്ദേഹം ഉള്ളത്, അറബികളുണ്ട്. ആരാ? മക്കയിലെ വലിയ വിശ്വാസകാരൻ വന്നിട്ടുണ്ട്. ആരാണത്? അബു സുഫിയാൻ ഇബ്നു ഹർബ്. ഓ, മക്കയിലെ പ്രമാണിയാണല്ലേ. നോക്കൂ, അബു സുഫിയാൻ അന്ന് മുസ്ലിമല്ല, ശത്രുവാണ്. എന്നാ കൊണ്ടുവരും പറഞ്ഞു, മുമ്പിൽ നിർത്തി. അബു സുഫിയാനെ മുമ്പിലിരുത്തി, ബാക്കിലുള്ള കച്ചവടക്കാരെ അബു സുഫിയാന്റെ ബാക്കിൽ രാജാവിനോട് മുമ്പിലേക്ക് തിരിഞ്ഞിട്ട് നിൽക്കാൻ വേണ്ടി പറയാം. അബു സുഫിയാൻ രാജാവിന്റെ മുഖത്തേക്ക്, അബു സുഫിയാന്റെ ബാക്കിൽ കൂടെ വന്ന ആൾക്കാർ. രാജാവ് പറഞ്ഞു, അബു സുഫിയാൻ മുമ്പിലുണ്ട്, കൂടെ ഉള്ളവരോട് പറഞ്ഞു, നിങ്ങളുടെ നേതാവ് ഞാൻ ചോദിക്കുന്ന ചോദ്യത്തിന് നുണ പറഞ്ഞാൽ ഒന്ന് കൈവെക്കിയാൽ മതി. ഇപ്പൊ പറഞ്ഞത് വടായി ആണ് കേട്ടോ എന്ന് പറഞ്ഞാൽ ഞാൻ മനസ്സിലായിക്കോളാം.
അതിൽ അബു സുഫിയാൻ പേടിച്ചു. മോശല്ലേ, നേതാവായിട്ട് പറഞ്ഞ നുണയെന്ന് പറഞ്ഞാൽ അറബികൾക്ക് ഭയങ്കര അഭിമാന ബോധാണല്ലോ. അബു സുഫിയാൻ പറഞ്ഞു, ഞാൻ നുണ പറയാൻ പരമാവധി ശ്രമിച്ചിരുന്നു, പക്ഷെ ഈ ഒരു വാക്ക് രാജാവ് പറഞ്ഞതിൽ പിന്നെ എനിക്ക് ധൈര്യം വന്നില്ല, മോശല്ലേ നുണ പറഞ്ഞ. അങ്ങനെ എന്നോട് ചോദിച്ചു. എന്താ ചോദ്യം? ഫഹൽ, കുറെ ചോദ്യം കേട്ടോ നബിയെ സംബന്ധിച്ച്. അത് ദീർഘമായൊരു ചരിത്രം നമ്മൾ വേറെ വേണ്ടതിലൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. ഒരുപാട് ചോദ്യം, ഈ നബി ആരാണ്? ഈ നബിയുടെ കുടുംബത്തിന് മുമ്പ് രാജാക്കന്മാരെ വന്നിട്ടുണ്ടോ? ഇല്ല. ആ രാജാക്കന്മാരെ വന്നിട്ടുണ്ടെങ്കിൽ ആ രാജഭരണം പിടിക്കാനാണ് അദ്ദേഹം ഈ നുബുവത്ത് വാദം പറയുന്നത് എന്ന് വരും. അപ്പൊ അതല്ല. നല്ല കുടുംബമാണോ? ആ അമ്പിയാക്കന്മാരൊക്കെ അങ്ങനെ തന്നെയാണ്. കൂടുള്ളവരാരാ? മുതലാളിമാരോ പാവപ്പെട്ടവരോ? പാവപ്പെട്ടവരാണ്. ആ അമ്പിയാന്റെ കൂടെ അങ്ങനെ തന്നെ ഉണ്ടായത്, കുറെ പാവപ്പെട്ടവരാദ്യം കൂടിയത്. സുബ്ഹാനല്ലാഹ്. ഈ നബി എപ്പോഴും നുണ പറഞ്ഞിട്ടുണ്ടോ? ഇല്ലല്ലല്ല, ഒന്നും പറഞ്ഞിട്ടില്ല, നുണയൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ ഈ ഇടക്ക് ഇങ്ങനെ മക്കത്ത് നിന്ന് ഇവിടെ നിങ്ങളെ നാട്ടിൽ വന്നു എന്ന് പറഞ്ഞു, ഇസ്രാ മേറാജ് എന്നതിനൊരു പറഞ്ഞ പേര്. അത് ഒരു രാത്രി പോയി വന്ന്, പിന്നെ ആകാശത്തേക്കും പോയി എന്ന് പറഞ്ഞു. അതിനെ സംബന്ധിച്ച് എനിക്കറിയില്ല, അത് നുണയാണെന്ന് അബു സുഫിയാൻ പറയാൻ ശ്രമിച്ചു. അപ്പോഴാണ് അവിടുത്തെ ഒരു പാട്രിയാർക്കീസ്, രാജാവേ എനിക്ക് ഓർമ്മയുണ്ട്, റജബലല്ലേ, മസ്ജിദുൽ അഖ്സായുടെ വാതിലടക്കാൻ കഴിയാതെ ഒരു ദിവസം ഈ ബിൽഡിംഗിൻ ഒന്നാകെ അഖ്സ പള്ളിയുടെ ചുമരിലേക്ക്, ചുമര് ഡോറിലേക്ക് അമർന്നു വന്നൊരു ദിവസം എനിക്ക് ഓർമ്മയുണ്ട്. അന്ന് ആശാരി പറഞ്ഞു, ഏ ഒന്നും ചെയ്യാൻ പറ്റില്ല, നേരം വെളുക്കട്ടെ. അന്ന് അഖ്സായുടെ ചരിത്രത്തിൽ വാതിലടക്കാതെ ഞങ്ങൾ പോയ ദിവസമാണത്. രാവിലെ നോക്കുമ്പോ ഒരുപാട് ആളുകളുടെ കാൽപ്പാടുകൾ അവിടെ കാണുകയുണ്ടായി. നല്ല മഴയല്ലേ, മാഷാ വന്നോലാരും പോവില്ല, ഇന്ന് ധൈര്യമായിട്ട് പറയലേ. ഇനി തീർന്ന വരെ പെയ്തോട്ടല്ലേ, നമ്മൾ പരിപാടി തീർന്നില്ല. അള്ളാഹുവിന്റെ റഹ്മത്ത് ഓരോ തുള്ളിയോടൊപ്പം പടച്ച തമ്പുരാന്റെ കരുണയാണ്. അള്ളാഹു നമുക്ക് മഗ്ഫിറത്ത് നൽകട്ടെ. മഴയില്ലാതെ വെള്ളമില്ലാതെ എത്ര പ്രയാസത്തിലാണ്. വേറെ കഴിഞ്ഞാലും പോയി കുടിന്ന് കിണറ്റിന്ന് വെള്ളം മുക്കണ്ടേ. മഴ പെയ്യട്ടെ, നല്ല നല്ല തെളിനീർ നമ്മുടെ കിണറുകളിലും പുഴകളിലും ഒക്കെ വേണം. അവന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അബു സുഫിയാനോട് ആ ചോദിച്ച ചോദ്യത്തിൽ ഇസ്രാ മിഅ്റാജ് നടന്നതുപോലും സത്യമാണെന്ന് അന്നത്തെ ഒരു പാട്രിയാർക്കീസ് പറഞ്ഞു. ഒരുപാട് ആളുകളുടെ കാൽപ്പാട്, കാലിന്റെ അടയാളം അഖ്സായുടെ മുറ്റത്ത് ഞാൻ കണ്ടു. അത് അള്ളാഹുവിന്റെ പ്രവാചകന് വേണ്ടി പടച്ചു തമ്പുരാൻ ഒരുക്കി വെച്ചതായിരിക്കണം. ഇബ്നു കസീർ തങ്ങൾ തഫ്സീറിൽ ഈ വിഷയം പറയുന്നുണ്ട്. അപ്പോ അതും പൊളിഞ്ഞു. അടുത്ത ചോദ്യം ഇതാണ്, ഇസ്ലാം സ്വീകരിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ മതത്തിനോടുള്ള ദേഷ്യം കൊണ്ട് ആരെങ്കിലും മതത്തിൽ നിന്ന് പുറത്തു പോകാറുണ്ടോ? ഇസ്ലാം സ്വീകരിച്ച ആളുകൾ പിന്നെ ഇസ്ലാം വേണ്ടാന്ന് പറഞ്ഞ് പുറത്തു പോകാറുണ്ടോ? അബു സുഫിയാന്റെ മറുപടി, അതില്ലട്ടോ, അതിനെ വിശ്വസിച്ച ഒരാളും പിന്നെ പുറത്തു പോരുന്നില്ല, അവരതിൽ ഉറച്ചു നിൽക്കുകയാണ്. ഹിറക്കൽ ഹിറാക്ലീസിന്റെ മറുപടി വന്നു, വക്കദാലികൽ ഈമാനു ഹീന തുഖാലിതു ബശാത്തതുൽ ഖൽബ്, ഹൃദയത്തിലേക്ക് ഈമാനിന്റെ വെളിച്ചം എത്തിയാൽ. ഇങ്ങനെ തന്നെയാണല്ലോ, ഈമാൻ ഹൃദയത്തിൽ ഉറച്ച ആളുകൾ ഒരിക്കലും പിന്തിരിഞ്ഞു പോവുകയില്ല. അതുകൊണ്ട് അള്ളാഹുവിനോട് ദുആയിരക്കേണ്ടത്, പടച്ചവനെ ഈമാൻ ഞങ്ങളുടെ കൽബിനുള്ളിലേക്ക് നൽകണേ, എവിടെ ചെന്നാലും എവിടെ യാത്ര പോയാലും ഹൃദയത്തിലെ ഈമാൻ നഷ്ടപ്പെടാത്ത രീതിയിൽ. സബാത ഫിൽ അംറു വൽ അസീമത അല റുഷ്ദ്, അള്ളാഹുവേ ഞങ്ങൾക്ക് കാലുറച്ചു നിൽക്കാൻ തൗഫീഖ് നൽകണമേ. ആമീൻ യാ റബ്ബൽ ആലമീൻ.